എല്ലാവർക്കും ഡിമാൻഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു ചെറിയ വീഡിയോസ് ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നൊരു ചെറിയൊരു അടപ്പുണ്ടാക്കാൻ കുഞ്ഞടപ്പുണ്ടാക്കണം. പക്ഷേ അതിൽ ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇപ്പോൾ യൂട്യൂബ് എന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മൾ ഓയിലിൻ്റെ അടപ്പാണ് ഭയങ്കര ഫേമസ് ആയിരിക്കുന്നത്. ഓയിലിൻ്റെ അടപ്പ് നല്ലതാണ്, അടപ്പ് നല്ലതാണ്, പക്ഷെ ഒരുപാട് പൈസകളുണ്ടായിരിക്കും. അതായത് ഒരു സെക്കൻഡിൽ 2 ഡ്രോപ്പ് വെച്ച് ഓയിൽ വീണുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു മണിക്കൂറാകുമ്പോൾ ഒരുപാട് ഓയിലാവും. അപ്പോൾ വെറുതെ കിട്ടുന്ന ആൾക്കാർക്ക് ഭയങ്കര ലാഭമാണത്. പൈസ മേടിക്കുന്ന 1 ലിറ്റർ ഓയിലിന് 40 രൂപ വരും. ഒരു മണിക്കൂർ എത്തിക്കുമ്പോൾ എങ്ങനെ 70-75 ഏതെങ്കിലും നമുക്ക് ഓയിൽ വേണ്ടി വരും. അപ്പോൾ 1.5 മണിക്കൂർ എത്തിക്കുമ്പോൾ 1 ലിറ്റർ ഓയിലോളം വേണ്ടിയിരുന്നു. അപ്പോൾ ശരിക്കും മണിക്കൂർ നോക്കുമ്പോൾ നമുക്ക് ഗ്യാസാണ് ലാഭം. അപ്പോൾ നമ്മൾ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ നമ്മൾ നേരെ ഒരു വീഡിയോയിലോട്ടാണ് നേരെ പോകാം. നമ്മൾ അടപ്പുണ്ടാക്കാൻ എടുത്തേക്കണ ഒരു പാട്ടയാണ്. സാധാരണ പെയിൻറ്റിങ് പാട്ടയാണ്, അത് പഴയതാണത്. ഇതിന്മേലാണ് നമ്മൾ ഇതിൻ്റെ അടപ്പിൻ്റെ ഹോളുകൾ തുളക്കാൻ പോണത്. ഇതിൽ കൂടിയാണ് നമ്മൾ മുകളിൽ കൂടി നമ്മൾ ഈ ചിരട്ടട പീസ് ഇടും, അടിയിൽ കൂടി നമ്മൾ ഇതിൻ്റെ കനൽ എടുക്കാനുള്ള ഒരു തുളയാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് കറക്റ്റ് റൗണ്ടാക്കാൻ പോകും. അപ്പോൾ നമ്മൾ ഹോള് കട്ട് ചെയ്തിട്ട്, അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ റൗണ്ട് ഹോളാണ് ഉദ്ദേശിച്ചത്. പക്ഷേ പിന്നീടാണ് നമുക്ക് ട്രേ ആണ് നമ്മൾ കയറ്റാൻ പോകുന്നത്. അപ്പോൾ 4 ഇഞ്ചിൻ്റെ ട്രേ പോലത്തെ ഒരു സംഭവം എടുത്ത് കയറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കനൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്കപ്പോൾ എടുത്ത് കളയാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഈ ഹോൾ അടിച്ചിട്ടേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനി നേരെ കോൺക്രീറ്റ് ചെയ്യാൻ പോകണമെങ്കിൽ, അപ്പോൾ നമ്മൾ അടിഭാഗം കോൺക്രീറ്റ് ചെയ്തേക്കാണ്. ഇപ്പോൾ അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ പീസ് ഉണ്ട് ഇത് വെച്ചേക്കുന്നത്. നമ്മൾ ട്രേ ആണ്, ട്രേ ഇത് വലിച്ചൂരി എടുക്കത്താൽ നമ്മൾ ഹോളായ അവിടെ. അപ്പോൾ അതിനുവേണ്ടിയാണ് ഇതുപോലത്തെ ഒരു പീസ് നമ്മൾ വെച്ചേക്കണത്. അതിൻ്റെ മുകളിൽ വെച്ചാൽ നമ്മൾ കമ്പിയാണ് നമ്മൾ ഇടണ. നമ്മൾ വിറകിൻ്റെ ചീളുകൾ ഇടുമ്പോൾ അടിയിലോട്ട് പോകാണ്ടിരിക്കുകയാണ്, പിന്നെ അടിയിലോട്ട് ചാരം പോകാൻ വേണ്ടിയാണ് നമ്മൾ ആ കമ്പി വെച്ചേക്കണത്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ PVC ഉപയോഗിച്ച് അടുത്ത കോൺക്രീറ്റ് ചെയ്യും. നമ്മൾ ഇവിടെ ഒരു ബ്ലോവർ പോണ ഒരു പൈപ്പ് ഇട്ടേക്കാണ്. ഇപ്പുറത്താണ് ഇതിലാണ് നമ്മൾ ഈ ചിരട്ട പീസുകളൊക്കെ വിറകൊക്കെ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡിലാണ് ഈ കോൺക്രീറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞേക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിപ്പോൾ 3 കാല് വെക്കാനായിട്ട് ഇതുപോലത്തെ 3 മരക്കഷ്ണം നമ്മൾ കയറ്റിയേക്കാണ് അതിനകത്ത്. അപ്പോൾ 3 സൈഡിലും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് ഇത് കംപ്ലീറ്റ് നമുക്ക് ഊരെടുക്കാൻ പറ്റുള്ളത്. അപ്പോൾ ഈ ബ്ലോവർ കത്തിപ്പോയ ഒരു ബ്ലോവറാണ്. അപ്പോൾ നമ്മളൊരു 12 വോൾട്ടിൻ്റെ മോട്ടർ എടുത്ത് ഇതൊന്ന് സെറ്റ് ചെയ്യണം. അങ്ങോട്ട് മറ്റേതൊക്കെ കളഞ്ഞിട്ട് നമ്മുടെ അടപ്പിനെയും ബ്ലോവർ വേണമല്ലോ. അപ്പോൾ നമ്മളത് വീട്ടിലുണ്ടായാലും നമ്മളത് വേറെ മേടിക്കാണ്ട് നമ്മളൊരു ചെറിയൊരു 12 വോൾട്ടിൻ്റെ നല്ല മോട്ടർ എടുത്തിട്ട് നമ്മളത് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ബ്ലോവറിൻ്റെ പണിയൊക്കെ തീർന്നിട്ടാണ്. ഇത് കാറ്റ് ഇത്തിരി കൂടുതലാണ്, പക്ഷെ ഇത്രയും കാറ്റിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരിക്കും വേണമെങ്കിൽ. അപ്പോൾ നമുക്ക് ബ്ലോവർ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടായാലും അത് കത്തിപ്പോയാലും നമ്മളെടുത്ത് ഇതുപോലത്തെ ഒരു മോട്ടർ 12 വോൾട്ടിൻ്റെ മോട്ടർ വെച്ചാണ് നമ്മൾ ഈ സാധനം ശരിയാക്കിയേക്കുന്നത്. അപ്പോൾ ഇനി നമ്മളിത് നേരെ കൊണ്ടുപോയി അടപ്പിൽ കയറ്റാൻ പോകും. നമ്മുടെ അടപ്പിൻ്റെ പണിയൊക്കെ എല്ലാം അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മളുണ്ടാക്കിയ അടപ്പ്. ഇതിൻ്റെ ഇനി അടിയിലത്തെ ട്രേ നമ്മൾ ഉണ്ടാക്കാൻ പോയത്. നമ്മൾ ട്രേ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുള്ള ഷീറ്റാണ്. ഇത് 2 mm കനവുമുണ്ട്. ഇത് നല്ല ഷീറ്റാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ വെട്ടിയെടുക്കാൻ പോവുകയാണ്. നമ്മൾ സാധനം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ സാൻഡ്വിച്ച് വരച്ചേക്കാണ് ഇത് മടക്കാനായിട്ട്.
അപ്പോൾ നമ്മളിത് ഇനിയിത് ബോക്സ് ആക്കാൻ പോയാണ്. അപ്പോൾ നമ്മുടെ ട്രേ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിട്ട് ട്രേ. അപ്പോൾ ഇത് നേരെ ഇതിൻ്റെ ഉള്ളിലോട്ട് നമ്മൾ നേരെ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത്തായി. അപ്പോൾ അതിൻ്റെ അടിയിൽ കംപ്ലീറ്റ് ചാരങ്ങളും കാര്യങ്ങളൊക്കെ വീണു. അപ്പോൾ ഇതാണ് നമ്മുടെ ട്യൂബട്ട. ഇതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ബ്ലോവർ നമുക്ക് കയറ്റാൻ പോകുന്നത്. ഇത് നമ്മളിവിടുന്ന് സാൻഡലിന് നമ്മളിങ്ങനെ മുറിച്ച് കുറച്ച് ഹോളുകളാക്കണം. അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമേ ഇതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ഏറിങ്ങാ തള്ളണത്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ അടച്ചളയത്. അപ്പോൾ നമ്മളിതുപോലെ ഹോളൊക്കെ അടിച്ച് കഴിഞ്ഞേക്കണമെങ്കിൽ ഇപ്പുറത്ത് വെൽഡ് ചെയ്ത് ഈ ഹോളടക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഈ അടപ്പിൻ്റെ ഉള്ളിലോട്ട് കയറ്റാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചിരട്ട തല്ലിപ്പിടിക്കാൻ വേണ്ടി തല്ലിപ്പിടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ചിറ്റിയൊക്കെ ഇടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പൊട്ടിക്കണമെങ്കിൽ നമ്മൾ മേത്തൊക്കെ തരാം. അപ്പോൾ നമ്മൾ ഈ സാധനം ഒരു ചാക്കിലേക്ക് ഇട്ടിട്ടാണ് നമ്മൾ സാധനം പൊട്ടിക്കാൻ പോകുന്നത്. ചാക്കിലായിട്ട് നമ്മൾ വിദ്യം വെച്ചാണ് പൊട്ടിക്കാൻ പോകുന്നത്. കണ്ടാൽ പൊട്ടിച്ച് കഴിഞ്ഞ് നോക്കണ്ട നല്ല അടിപൊളി പീസായിട്ടാണ് നല്ല അടിപൊളി. അപ്പോൾ നമുക്ക് വേറെ അപകടങ്ങളൊന്നും ഇതിനകത്ത് ഉണ്ടാവില്ല ഇങ്ങനെ പൊട്ടിക്കഴിഞ്ഞ്. അപ്പോൾ നമ്മുടെ അടപ്പിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളപ്പോൾ ഇതുപോലെ ഈ തകിട് വെച്ചേക്കണമെന്ന് വെച്ചാൽ നമ്മൾ തീ ഇങ്ങനെ പുറത്തേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയാണ് തകിട് വെച്ചേക്കണത്. അപ്പോൾ പിന്നെ നമ്മൾ എൻ്റെ മനസ്സിലൊരു കിട്ടുന്നൊരു ആലോചന വന്നിട്ടുണ്ടാക്കിയാണിത്. അതായത് നമ്മുടെ ഓയിലൊക്കെ ഭയങ്കര നഷ്ടമാണത്. നഷ്ടമാണ്. നേരം കൊണ്ട് നമുക്ക് ഓയിൽ വെറുതെ ഇട്ടണമെങ്കിൽ ലാഭമാണത്, അല്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ് സാധനം. അന്നേരം കൊണ്ട് നമുക്ക് ഗ്യാസ് മേടിച്ച് എത്തിക്കാൻ പറ്റും. ഇതാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ തീനേക്കാൾ ഡബിൾ തീ വരുന്നത്. നല്ല ഇരട്ടി ചൂടാവും അത് ബ്ലോവർ വെച്ചാലും. അപ്പോൾ നമ്മൾ ഇന്നതൊക്കെ കനലിട്ട് കൊടുക്കാൻ വേണം. പിന്നെ ഇതുവരെയായിട്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഈ സാധനം നമുക്ക് എത്ര വിജയിക്കുന്നത് 80-90% എനിക്ക് ഉറപ്പാണ്, ഗ്യാരണ്ടിയാണ്. ആ ഒരു മൈൻഡിലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ഇനി ഇന്നത്തേക്ക് കനലിട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ അടപ്പ് കത്തിയിട്ടാ ഇതിൻ്റെ തീ നോക്കി ഭയങ്കര തീയാണത്. അപ്പോൾ നമ്മൾ ഇന്നത്തേക്ക് നമ്മൾ വെള്ളം നമുക്ക് ചായ വെച്ച് നോക്കാം. അപ്പോൾ നമ്മൾ ചായ വെക്കാം. നമ്മൾ ഇത്രയും വെള്ളം കൊണ്ട് വെച്ചേക്കണത്. ഇതിപ്പോൾ വെച്ചിട്ടുള്ളൂ. എത്ര മിനിറ്റ് കൊണ്ട് നമുക്ക് തിളക്കുമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ലാഭമാണെന്ന് നോക്കണമല്ലോ ഈ സാധനം. അപ്പോൾ നമ്മൾ വെച്ചേക്കാണ്. നന്നായിട്ട് തീയും അത്യാവശ്യം വർക്ക് ചെയ്യേണ്ടത്. ഇപ്പം തന്നെ ഇതിൻ്റെ നീരാവികൾ വന്നു തുടങ്ങി. അതായത് ഏതാണ്ടൊക്കെ അതായത് മാക്സിമം ഒരു 2 മിനിറ്റ് ആയിട്ടുള്ളൂ വെച്ചിട്ട്. ഇപ്പോൾ നമ്മുടെ വെള്ളം തിളച്ചിട്ടാണ് 5 മിനിറ്റ് അങ്ങനെ ആയിട്ടുള്ളൂ ഇത്രയും വെള്ളം തിളക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അതായത് ചായപ്പൊടി ഇടാൻ വേണം. എന്തായാലും അപ്പോൾ നന്നായിട്ട് ഒരു രക്ഷയില്ലാത്ത പെട്ടെന്ന് സാധനം 5 മിനിറ്റ് അങ്ങനെ വന്നിട്ടുള്ളൂ ഇത്രയും വെള്ളം തിളക്കാനായിട്ട്. അപ്പോൾ നമ്മളിനി ബ്ലോവർ കുറയ്ക്കണി. നമുക്ക് തന്നെ അങ്ങനെ ഒരു 3 ചിരട്ട 4 ചിരട്ട ആവശ്യം വന്നിട്ടുള്ളൂ ഇത് ഇത്രം ആകണേന്. ഇനി തീ കിടക്കണി. ഇനി നമുക്ക് വേറെ കഞ്ഞി എന്തെങ്കിലും വെക്കാനും പറ്റും ബാക്കിയുള്ള കനൽ വെച്ച്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി അടപ്പം വിട്ട് നമ്മൾ ഗ്രിൽഡ് അടിക്കാൻ വേണ്ട. അപ്പോൾ ഇതൊരു 1/2 കിലോ 3/4 കിലോ കോഴിയുണ്ട്. അപ്പോൾ അതിനുള്ള നമ്മൾ പൊടികൾ മസാലകൾ ചേർക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഒരു 2 ടീസ്പൂൺ നമ്മൾ മുളക് പൊടി ഇടുകയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി കുറച്ചിട്ടാൽ മതി. പിന്നെ നമ്മൾ ഗരം മസാല ഒരു 1/2 ടീസ്പൂൺ ഇടണം. 2 കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ നമ്മൾ ഇടുന്നുണ്ട്. പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർക്കാൻ വേണം. ഉപ്പ് നമുക്ക് ആവശ്യത്തിന് ചേർത്താൽ മതി. ഉപ്പ് ചേർത്ത് എന്നിട്ട് നമ്മൾ കുറച്ച് തൈര് ഒഴിക്കാൻ വേണ്ട. തൈര് ഇങ്ങനെ
ഒഴിച്ച് അതിന് വെച്ചിട്ട് ഇത് നമ്മൾ ഒരു സ്പൂൺ എടുത്ത് നമ്മൾ പയ്യനൊക്കെ ആക്കി കൊടുക്കണം. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചാൽ എന്നാലും ഒഴിക്കണം നല്ലതാണ്. വേണമെങ്കിൽ എണ്ണ ഒഴിക്കുക, ഓയിൽ എന്തെങ്കിലും ഒഴിക്കാൻ പറ്റും. പിന്നെ വെളിച്ചെണ്ണ ഇഷ്ടമുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക, അല്ലെങ്കിൽ ഓയിൽ ഇഷ്ടമുള്ളവർക്ക് ഓയിൽ ഒഴിക്കുക. അതിനകത്തേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് നമ്മൾ ചേർക്കാൻ പോകുന്നത്. രണ്ടും കൂടി ഒരുമിച്ചാണ് നമ്മൾ അടിച്ചിട്ടേക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ച് ഇത്ര ഇതിൻ്റെ അടിക്കുക. അപ്പം ഓരോരുത്തർ പല രീതിക്ക് അടിക്കണം. ഇത്രത്തിൻ്റെ എനിക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മൾ വെച്ചേക്കണ ചിക്കൻ നമ്മൾ ചെറുതായിട്ട് മുറിച്ചേക്കണം. നമ്മൾ അടപ്പുണ്ടാക്കിയേക്കണത് ചെറിയ അടപ്പായിരുന്നു നമ്മൾ ചെറുതായിട്ട് അടിച്ചേക്കണത്. എന്നിട്ട് ഇത് പറ്റില്ല. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ പീസുമ്പോൾ ഒന്ന് ഈ നമ്മുടെ കത്തി വെച്ചൊന്ന് വരയണോട്ടോ. അതൊക്കെ വരഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഇരുന്ന് ഒരു 1/2 മണിക്കൂർ നന്നായിട്ട് ഇത് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ അത് മാത്രമേ നമ്മൾ ഈ ഉപ്പും മസാലയൊക്കെ അങ്ങോട്ട് കയറി പിടിക്കുള്ളൂ. പിന്നെ നമുക്കൊരു 1/2 മണിക്കൂർ ഈ സാധനം അവിടെ വെക്കാം അങ്ങോട്ട്. അപ്പോൾ നമ്മൾ ഗ്രിൽഡ് വെച്ചേക്കേണ്ട അപ്പോൾ നമ്മൾ പയ്യെ കറക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനുള്ളിൽ നമ്മൾ സ്റ്റീലിൻ്റെ കമ്പിയാണ്. അപ്പോൾ നമ്മളിത് പയ്യനെ ഒന്ന് കറക്കി കൊടുക്കുകയാണ്. അത് മോട്ടോർ സിസ്റ്റം ആക്കാമെന്ന് വിചാരിച്ചപ്പോൾ അത് ഒരുപാട് പിന്നെ പണിയാണത്. പിന്നെ ഒരുപാട് പണിയും കൂടുതലാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനങ്ങാട് പയ്യനെ കറക്കി കൊടുത്തിട്ട് സാധനം നല്ല ബന്ധമല്ല, നല്ല ശരിക്കും ഇപ്പോൾ അങ്ങോട്ട് കിടത്ത് ഇളക്കണ ഈ സാധനം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഓപ്ഷനാണ്. നമ്മൾ ആദ്യം വെള്ളം ചായ തിളപ്പിച്ച് പിന്നെ ഗ്രിൽഡാണ് ഇപ്പോൾ നമ്മൾ രണ്ടാമത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ ഭയങ്കര നല്ല സ്മെല്ല് പറഞ്ഞിട്ടുണ്ട്. എന്നാലും സംഭവം ഒരു രക്ഷയില്ലാത്തതാണ്. ഭയങ്കര സ്മെല്ലാണ്. അതായത് നമുക്കെന്നുണ്ടെങ്കിൽ ഇന്നത്തെ എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതിൽ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. നമുക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ലാണ്ട് നല്ല കറക്റ്റായിട്ട് സാധനം കിട്ടുന്നുണ്ട്. പിന്നെ കറക്കി കൊടുക്കാനും പിന്നെ കരിച്ചിൽ കുറവായി കരിയില്ല സാധനം എന്നുണ്ടെങ്കിൽ അങ്ങനെ വന്നാലും നമുക്ക് മറ്റെന്നുണ്ടെങ്കിൽ ഇതാകുമ്പോൾ ഒക്കെ ഫുള്ളായിട്ട് വേകും. മറ്റേൽ വെക്കുമ്പോൾ എന്നുണ്ടെങ്കിൽ ഈ സാധനം ഈ പറഞ്ഞോട്ട് 2 സൈഡ് മാത്രമേ അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് നമുക്ക് തിരിച്ച് ഇതാകുമ്പോൾ എന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ എല്ലാ സൈഡും കറക്റ്റായിട്ട് ഒരു വേവ് കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്തായാലും സംഗതി ഞാൻ ഉദ്ദേശിച്ചേക്കാളും നല്ല സൂപ്പറായിട്ടുണ്ട് സാധനം. ഒരു രക്ഷയില്ലാത്ത ഒരു സംഭവമാണ് വന്നേക്കുന്നത്. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഇതൊരു കുറുനാക്കാണ്. എൻ്റെ മോനെയൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്ന് ഇപ്പോൾ നമ്മൾ ആ ഉപയോഗിച്ച അടപ്പിൽ തന്നെ ഇട്ടിട്ടാണ് നമ്മൾ ഈ സാധനം ഒന്ന് മൂർച്ച ഒപ്പിക്കാൻ പോവുകയാണ് ഇനി. അപ്പോൾ ഇത് ഇത്തിരി ഇതായിട്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നമ്മളിപ്പോൾ ഗ്രൈൻഡ് ചെയ്താൽ മൂർച്ചൊന്നും കിട്ടില്ല. അപ്പോൾ ഇതിപ്പോൾ അടപ്പിൽ വെച്ച് തന്നെ നമ്മൾ സാധനം നമ്മളത് ശരിയാക്കാൻ പോവുകയാണ്. ഇത് നമ്മൾ ഓപ്പണായിട്ട് വെച്ചേക്കണത്. നമ്മൾ ഈ ഡോറ് വെച്ചേക്കണം എന്നുണ്ടെങ്കിൽ ഇത് എന്തെങ്കിലും നമുക്ക് കാച്ചെടുക്കാൻ വേണ്ടിയാണ് ഇത് ഡോറ് നമ്മളിവിടെ ഫിറ്റ് ചെയ്തേക്കണത്. അപ്പോൾ നമ്മളിപ്പോൾ ഇനി അത് പഴിപ്പിച്ചിട്ട് നമ്മളത് തല്ലി റെഡിയാക്കിയിട്ടാണ് നമ്മളത് ടെമ്പർ ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ കുറച്ച് കരി കൊടുക്കാൻ വേണ്ട.
നമ്മുടെ കുറുനാകിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ്. എന്നിട്ട് നല്ല മൂർച്ചയായി. ഇപ്പോൾ നമ്മുടെ അടപ്പുകൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അത് നമ്മൾ ചെറിയ അടപ്പാണെങ്കിൽ അതിനകത്ത് ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് ഇത് ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ നമ്മൾ ചെറിയ കുഞ്ഞടുപ്പാണത്. അപ്പോൾ നമ്മൾ ഇത്തരം വരെ നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലായി എനിക്കിപ്പോൾ. അപ്പോൾ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഇതിനുണ്ടെങ്കിൽ നമുക്ക് പൈസ ആദ്യം വന്നിട്ടൊന്നുമില്ല, നിസ്സാര പൈസ ചിലവായിട്ടുള്ളത്. ഇതിപ്പോൾ ഗവൺമെൻറ് പൈസ കൺട്രോൾ സിസ്റ്റം പോകുമ്പോൾ കൂടി നമുക്കൊരു 500 രൂപ ഓൺലൈനിൽ കിട്ടും. നമ്മുടെ വീട്ടിലുണ്ടായാലും നമ്മളത് എടുത്ത് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന്